അഡ്രസ് ചെയ്യുന്നത്. ആദ്യത്തെ ഭൂപരിഷ്കരണ സമയത്ത് 10 ലക്ഷം ഏക്കർ കേരളത്തിൽ സർപ്ലസ് ആയിട്ട് ഉണ്ടായിരുന്ന പറഞ്ഞത്. അതിൽ 1 ലക്ഷം ഏക്കർ മാത്രമേ റീഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പിടിച്ചെടുക്കുകയുള്ളൂ ചെയ്തത്. എന്നിട്ടും അത് പിടിച്ചെടുത്തപ്പോൾ രസകരമായ കാര്യം, ചില മതവിഭാഗങ്ങളുടെ, ചില ജാതി വിഭാഗങ്ങളുടെ, ട്രസ്റ്റുകളുടെ, ചില പ്ലാന്റേഷൻകാരുടെ സ്ഥലത്തെ കൈവെക്കാതെയാണ് ഈ 1 ലക്ഷം ഏക്കർ പിടിച്ചെടുത്തിട്ട് റീഡിസ്ട്രിബ്യൂഷൻ നടത്തിയത്. രസകരമായ കാര്യം, അന്ന് പറഞ്ഞത് കൃഷി ചെയ്യുന്നവന് കൃഷിഭൂമി എന്നാ പറഞ്ഞത്. പക്ഷെ കൃഷി ചെയ്യുന്നവനല്ല കൃഷിഭൂമി കിട്ടിയത്. അന്ന് കൃഷി ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്ന ഇടനിലക്കാർക്കാണ് കൃഷിഭൂമി കിട്ടിയത്. അന്ന് കൃഷി ചെയ്തുകൊണ്ടിരുന്ന SC, ST, ദളിത്, പാണൻ, പറയൻ, പുലയൻ, ആദിവാസി ഇവരെല്ലാവരും കൃഷി ചെയ്യുന്ന പണിക്കാരായി തുടരുകയും അവർക്ക് കൃഷി ചെയ്യാനുള്ള ലാൻഡ് കിട്ടാതെ വരികയും ചെയ്തു എന്നുള്ളതാണ് വസ്തുത. അന്ന് ഇടനിലക്കാരാണ് ഈ സ്ഥലമെല്ലാം ഏറ്റെടുക്കുകയും ചെയ്തത്. കേരളത്തിലെ ഭൂപരിഷ്കരണം ആഴത്തിൽ പഠിച്ചാൽ അതൊരു വൻ പരാജയമായിരുന്നു. ഈ ആദിവാസി, ദളിത്, SC, ST വിഭാഗത്തിനെ പറ്റിക്കുകയായിരുന്നു എന്നുള്ളത് തന്നെയാണ് വസ്തുത. ഇപ്പൊ അന്നത്തെ കാലത്ത് ഈ ഭൂപരിഷ്കരണ സമയത്ത് കൃഷിഭൂമി ചോദിച്ച കൃഷിക്കാർക്ക് കൃഷിഭൂമി കൊടുത്തില്ല. പകരം എന്താ കൊടുത്തെന്നറിയാമോ? 1 ഏക്കർ സ്ഥലം എന്ന് പറയും, പിന്നീട് അത് 15 സെന്റ് കോളനി ആവുകയും ചെയ്തു. ഞാൻ അത്തരത്തിലൊരു 15 സെന്റ് കോളനി താമസിച്ചിട്ടുള്ള ആളാണ്. എന്റെ വീട്ടിലുണ്ടായ ചെറിയൊരു ഫിനാൻഷ്യൽ ക്രൈസിസ് കൊണ്ട് അത്ര ഒരു 15 സെന്റ് കോളനി, ഒരു ദളിത് കോളനി താമസിച്ച ആളാണ്. അപ്പൊ എനിക്കറിയാം അവിടുത്തെ സിറ്റുവേഷൻസ്. ആ 15 സെന്റ് കോളനികൾ ഇപ്പൊ കൊടുക്കുന്നില്ല, മറിച്ച് 10 സെന്റായി മാറി, 5 സെന്റായി മാറി, പിന്നെ 3 സെന്റായി മാറി. കാലാകാലങ്ങളിൽ വന്ന സർക്കാരുകൾ പറഞ്ഞത് കേരളത്തിൽ ഈ പറയുന്ന രീതിയിൽ റീഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ സ്ഥലമില്ല എന്ന് പറഞ്ഞു. ആ 3 സെന്റും ഞാൻ ആദ്യം പറഞ്ഞ വാക്കുപയോഗിക്കാണ്, ലാൻഡായിട്ട് കൊടുത്തോണ്ടിരുന്ന 3 സെന്റ് മാറ്റിയിട്ട് ഹോം അഡ്രസ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ലൈഫ് മിഷൻ എന്ന് പറഞ്ഞൊരു പദ്ധതി ഉണ്ടാക്കി. UN ഹാബിറ്റാറ്റിന്റെ കണക്കുകൾ അനുസരിച്ച് 700 സ്ക്വയർ ഫീറ്റ് ഡീസന്റ് ഹൗസിംഗ് ഉണ്ടായിരിക്കണം 4 പേരടങ്ങുന്ന ഒരു കുടുംബത്തിന്. 400 സ്ക്വയർ ഫീറ്റ് മാത്രമുള്ള കക്കൂസ് മുറികളാണ് ലൈഫ് മിഷൻ പദ്ധതിയായിട്ട്, മഹത്തായ പദ്ധതിയായിട്ട്, ബൃഹത്തായ പദ്ധതിയായിട്ട് പട്ടയാവകാശം കൊടുക്കാതെ, ഉടമസ്ഥാവകാശം കൊടുക്കാതെ 15 വർഷത്തേക്ക് ട്രാൻസാക്ഷൻ ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് അരികുവൽക്കരിക്കപ്പെട്ട കൃഷിഭൂമി ചോദിച്ച ദളിതരായിട്ടുള്ള SC, ST ആൾക്കാരായിട്ടുള്ളവരെ ഗെറ്റ് അസോസിയേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടോട്ടാണ് ഈ സ്ഥാനം എത്തി നിൽക്കുന്നത്. ഇനി ഈ 4 ലക്ഷം കൊടുക്കുന്നതിന്റെ അകത്ത് ഈ സർക്കാരും എല്ലാ സർക്കാരുകളും പറയുന്നത് ഞങ്ങളുടെ പൈസയാണ്, ബൃഹത്തായ പദ്ധതിയാണ്, പാവങ്ങൾക്കുള്ള പദ്ധതിയാണ്. 1.5 ലക്ഷം കേന്ദ്ര സർക്കാർ കൊടുക്കും, 50,000 സംസ്ഥാന സർക്കാർ കൊടുക്കും, ബാക്കി 2 ലക്ഷം മറ്റേ പഞ്ചായത്തുകളും കൊടുക്കും. ഇനി അതിന്റെ കൊടുത്ത് വേറെ എന്തെങ്കിലും ഫണ്ടുകൾ വരാണെങ്കിൽ ആ ഫണ്ടും ഉപയോഗിക്കും. 400 സ്ക്വയർ ഫീറ്റ് 4 ലക്ഷം രൂപ അങ്ങനെ UAE റെഡ് ക്രസന്റ് വഴി കൊണ്ടുവരാൻ ശ്രമിച്ചാൽ അതുപോലും അഴിമതി കാണിച്ച ഒരു സർക്കാരാണ് ഇവിടെയുള്ളത്. ഇത്തരം വിഷയങ്ങൾ ഇവർ അഡ്രസ് ചെയ്യുന്നില്ല. ഇതെല്ലാം സംഭവിക്കുന്നത് എങ്ങനെയാണ്? 3 സെന്റ് സ്ഥലം പോലും കൊടുക്കാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോൾ സുശീല മാഡത്തിന് കൃത്യമായിട്ട് അറിയാം. 5.25 ലക്ഷം ഏക്കർ പ്ലാന്റേഷൻകാര് പാട്ടക്കാലാവധി കഴിഞ്ഞിട്ട് കൈയടക്കി വെച്ചിരിക്കുകയാണെന്ന് ഇവിടുത്തെ IAS ഉദ്യോഗസ്ഥനായ രാജമാണിക്യം റിപ്പോർട്ട് തയ്യാറാക്കി ഈ പിണറായി സർക്കാരിന് കൊടുത്തിട്ടുണ്ട്. അതെടുത്ത് അട്ടത്ത് വെച്ചിട്ടാണ് ഈ 3 സെന്റ് കോളനി പോലും കൊടുക്കാൻ സാധിക്കാതെ ലൈഫ് മിഷൻ പദ്ധതിയിലേക്ക് പോകുന്നത്. വിനു, ഇവിടുത്തെ ഭൂസമരങ്ങൾ 2000-ന് ശേഷമുള്ളത് മാത്രം എടുത്ത് നോക്കും. മുത്തങ്ങ സമരം, വെടിവെപ്പുണ്ടായി, പട്ടിണി മരണം ഉണ്ടായി, സമരം വന്നു, വെടിവെപ്പ് വന്നു. 1 ഏക്കർ ഭൂമിയാ, കൃഷിഭൂമിയാ ചോദിച്ചത്. 16-17 വർഷം കഴിച്ചിട്ട് 617 കുടുംബങ്ങളാണ് സമരം ചെയ്തെങ്കിൽ 283 കുടുംബങ്ങൾക്ക് മാത്രമേ 1 ഏക്കർ സ്ഥലം വീതം കൊടുത്തിട്ടുള്ളൂ. ബാക്കി സ്ഥലമില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ആറോളം സമരം ഉണ്ടായി, അത് കഴിഞ്ഞ് അരിപ്പ സമരം ഉണ്ടായി, അത് കഴിഞ്ഞ് ചെങ്ങറ സമരം ഉണ്ടായി, അത് കഴിഞ്ഞ് ഏറ്റവും ലേറ്റസ്റ്റ് തൊവരിമലയിലും സമരം ഉണ്ടായി. ഇവിടെയൊക്കെ ഭൂമി ഇല്ലാത്ത ദളിതരായിട്ടുള്ളവര് നമ്മൾ പറഞ്ഞ് വി ഓൾ ഇഗ്നോർ ദം. എവിടെങ്കിലും ഒരു കൂര കെട്ടി സെക്രട്ടറിയുടെ മുമ്പിലോ കളക്ടറേറ്റിന് മുമ്പിലോ അവരൊരു കൂര കെട്ടി ടെന്റ് കെട്ടി കാലാകാലങ്ങളായി സമരങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. ആ വിഷയം അഡ്രസ് ചെയ്യുകയില്ല. വീണ്ടും ആദ്യത്തെ പോയിന്റിലേക്കാണ് പോകുന്നത്. ലാൻഡ് ലെസ് എന്നുള്ളതിനെ ഇറേസ് ചെയ്തിട്ട് ഹോം ലെസ് എന്നതിനെ ട്രിവിലൈസ് ചെയ്ത് അത് അഡ്രസ് ചെയ്യാതെ പോകുന്നത് കൊണ്ടാണ് ഈ സിസ്റ്റം കറപ്റ്റാണ്. അതുകൊണ്ടാണ് നെയ്യാറ്റിൻകരയിലും മറ്റും 3 സെന്റ് കോളനിക്കകത്ത് പോലും ഭൂമിക്ക് വേണ്ടിയിട്ടുള്ള അപകടങ്ങൾ ഉണ്ടാകുന്നത്.